നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. കോവിഡ് പശ്ചാത്തലത്തിൽ കായിക മത്സരങ്ങൾ മുഴുവൻ നിർത്തിവെക്കുകയും കോവിഡ് ഭീതി പൂർണ്ണമായി ഒഴിഞ്ഞില്ലെങ്കിലും കായിക മത്സരങ്ങൾ ഓരോന്നായി വിവിധ നിയന്ത്രണങ്ങളോടെ പുനരാരംഭിച്ചിരിക്കുകയുമാണ്. ക്രിക്കറ്റിന്റെ ജന്മനാടായ ഇംഗ്ലണ്ടിലാണ് കോവിഡ് ഭീതിക്ക് ശേഷം ക്രിക്കറ്റ് മത്സരങ്ങളും ആരംഭിച്ചിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി കാണികളെ പ്രവേശിപ്പിക്കാതെ നടത്തിയ ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ടും വെസ്റ്റിൻഡീസുമായിരുന്നു ഏറ്റുമുട്ടിയത്. ചരിത്ര പ്രാധാന്യമുള്ള ഈ ടെസ്റ്റിൽ വിജയം സന്ദർശകരായ വെസ്റ്റിൻഡീസിനൊപ്പമായിരുന്നു. വളരെ നേരത്തെ തന്നെ ഇംഗ്ലണ്ടിലെത്തിയ വെസ്റ്റിൻഡീസ് ടീം ക്വാറന്റീന് ശേഷമാണ് പരിശീലനത്തിന് ഇറങ്ങിയതും മത്സരത്തിൽ പങ്കെടുത്തതും. ഇംഗ്ലീഷ് ഫുട്ബോൾ കാണികൾ പൊതുവെ ഭ്രാന്തന്മാരായാണ് അറിയപ്പെടുന്നതെങ്കിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റ് കാണികൾ മാന്യന്മാരായാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷ് ക്രിക്കറ്റ് കാണികളുടെ മുന്നിൽ ഒരു മത്സരം കളിക്കുക എന്നത് ഏതൊരു ക്രിക്കറ്റ് താരത്തിന്റെയും സ്വപ്നമാണ്. കാരണം മറ്റൊന്നുമല്ല, സ്വപ്നതുല്യമായ സ്വീകരണമാണ് ഇംഗ്ലീഷ് കാണികൾ എന്നും ഓരോ താരത്തിനും രാജ്യം നോക്കാതെ നൽകുന്നത്. മികച്ച പ്രകടനം ആര് കാഴ്ചവെച്ചാലും മികച്ച ഒരു താളത്തിൽ നൽകുന്ന ഇംഗ്ലീഷ് കാണികളുടെ സപ്പോർട്ട് ഇല്ലാതെയാണ് മത്സരങ്ങൾ നടക്കുന്നത് എന്നത് തീരെ നഷ്ടം തന്നെയാണ്. ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോ റൂട്ടിന്റെ ഭാര്യയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് അവധി നൽകിയപ്പോൾ ഇംഗ്ലണ്ടിന്റെ വേൾഡ് കപ്പ് ഹീറോ ബെൻ സ്റ്റോക്സ് ആയിരുന്നു ഇംഗ്ലണ്ടിനെ നയിച്ചത്. വെസ്റ്റിൻഡീസിനെ നയിച്ച ജെയ്സൺ ഹോൾഡർ ആദ്യ ഇന്നിംഗ്സിൽ 6 വിക്കറ്റ് നേട്ടത്തോടെ ടീമിനെ മുന്നിൽ നിന്നും നയിച്ചപ്പോൾ സ്റ്റോക്സിന് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. അവസാന ഇന്നിംഗ്സിൽ 200 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ വെസ്റ്റിൻഡീസിന് 27 റൺസ് എടുക്കുന്നതിനിടെ ആദ്യ 3 വിക്കറ്റ് നഷ്ടമായെങ്കിലും ജർമ്മൻ ബ്ലാക്ക്വുഡ്, റോസ്റ്റൺ ചേസ് എന്നിവരുടെ മികച്ച ബാറ്റിംഗ് വെസ്റ്റിൻഡീസിനെ വിജയത്തിലെത്തിച്ചു. 2 ഇന്നിംഗ്സിലുമായി 9 വിക്കറ്റ് എടുത്ത ഷാരോൺ ഗബ്രിയലാണ് കളിയിലെ കേമൻ. ഈ മാസം 16 മാഞ്ചസ്റ്ററിൽ വെച്ച 2ാം ടെസ്റ്റ് ആരംഭിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.